Hello snackers, in the unbox the exotic KitKat coconut flavor from Brazil. ഞാൻ വിചാരിച്ചത് ബൗണ്ടി പോലെ ഉണ്ടാവുന്നതാണ്, പക്ഷെ ബൗണ്ടി പോലെയല്ല, കുറച്ച് ഡിഫറെൻ്റ് ആണിത്. ഷ്രെഡഡ് കോക്കനട്ടിൻ്റെ ടേസ്റ്റ് കറക്റ്റ് മുകളിൽ കിട്ടുന്നുണ്ട്. ബീച്ചിൽ പോയ ഫീലാണ്. ആ കോക്കനട്ടിൻ്റെ ഫ്ലേവർ ഓവറായിട്ട് കയറുന്നില്ല, കറക്റ്റ് ബാലൻസ് ആണ്. മുകളിൽ മിൽക്ക് ചോക്ലേറ്റ് ആയിട്ട് ഓവർ ഡോമിനേറ്റിംഗ് എക്സ്പെക്ടേഷൻ ആണ് കഴിച്ചത്, പക്ഷെ ദിസ് ഈസ് ലൈക്ക് പെർഫെക്റ്റ് ബാലൻസ്. ബീച്ചിൽ പോയ ഫീലാണ് കിട്ടുന്നത്. ദിസ് ഈസ് പെർഫെക്റ്റ് ബാലൻസ് ഓഫ് സ്വീറ്റ്നെസ്, ക്രീമി ചോക്ലേറ്റ് ആൻഡ് കോക്കനട്ട്. ഇതേപോലത്തെ ചോക്ലേറ്റ് അൺബോക്സിംഗ് വീഡിയോ കാണണമെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. Visit our store to get more exotic chocolates like this. Happy snacking!